ഒരാളുമായ അമ്പാടി വിശ്വന്റെ മകൾ അരുണിത ഉൾപ്പെടെ 15 പേർ കസ്റ്റഡിയിൽ. ഇതിൽ രണ്ട് സിറിയൻ പൗരന്മാരും ഉൾപ്പെടുന്നു. നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ സോണൽ ഡയറക്ടർ സുജാത ഹരിഹരന്റെ നേതൃത്വത്തിലാണ് റെയ്ഡ് നടന്നത്. ഫ്രാൻസിസ് ടി മാവേലിക്കര രചന നിർവഹിച്ച് സി രാധാകൃഷ്ണന്റെ സംഘാടനത്തിൽ വത്സന്യസരി സംവിധാനം ചെയ്ത് സ്വർണമുഖി ആരംഭിക്കുന്നു. നമ്മുടെ നിത്യജീവിതത്തിൽ ഇനിയും മനസ്സിലാകാത്ത ഏതൊക്കെ കേൾവികൾ. ഡി ജെ പാർട്ടി, നിശാ പാർട്ടി, മയക്കുമരുന്ന് മാഫിയ, അയ്യേ കഷ്ടം. ബാമിയാൻ കുന്നിൽ ലോകാത്ഭുതമായി എണ്ണിയ ബുദ്ധപ്രതിമകൾ തകർന്നു വീണപ്പോ ലോകം ഞെട്ടി. അഫ്ഗാനിസ്ഥാൻ ഇന്നലകളിൽ നമുക്ക് ഗാന്ധാരിയുടെ നാടായിരുന്നു. ഇന്നും അത് പെണ്ണിനെ മുഖവും തലയും മറച്ച് അക്ഷരവും സ്വാതന്ത്ര്യവും നിഷേധിച്ച് മയക്കുമരുന്ന് ആദ്യമായി ഉപയോഗിച്ചതെന്ന ഓർമ്മയുണ്ടോ?
ഹോട്ടലിൽ നിന്നും കസ്റ്റഡിയിൽ എടുത്ത വിദേശ പൗരൻ നിനക്ക് മയക്കുമരുന്ന് കൈമാറുന്നതിന്റെ തെളിവുകളുണ്ട്. നീ അവരുടെ നല്ല കസ്റ്റമർ ആണെന്ന് അവറ്റകൾ മൊഴി തന്നിട്ടുണ്ട്. കേരളത്തിൽ എത്തുമ്പോഴെല്ലാം അവർ നിന്നെ വന്ന് കാണുമായിരുന്നു. വായിൽ സ്വർണക്കരണ്ടിയുമായി ജനിച്ച നീ എവിടെ വെച്ച് എന്തിനു മയക്കുമരുന്നിന്റെ മുന്നിൽ പെട്ടു? സ്വബോധം ബാധിതയായത് എന്നാണ്? ഇത് ഞങ്ങളുടെ രീതിയല്ല. ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി പറഞ്ഞില്ലെങ്കിൽ ഇതും ഞങ്ങളുടെ രീതിയാണ്. ഇങ്ങനെയൊരു കേസിൽ അറസ്റ്റ് ചെയ്തു എന്നറിയുന്ന മാതാപിതാക്കളുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എന്താണെന്ന് ഓർത്തിട്ടുണ്ടോ നീ? നിന്റെ അമ്മ പൂജാമുറികളിൽ നിന്നും അമ്പലങ്ങളിൽ നിന്നും ഇറങ്ങാതെ പ്രാർത്ഥിക്കുന്ന സ്ത്രീ, ആ അമ്മ പ്രാർത്ഥിച്ചത് അവർക്ക് വേണ്ടിയാണോ? ഒരിക്കലും അവർക്ക് വേണ്ടി അവർ പ്രാർത്ഥിച്ചു കാണില്ല. നിനക്ക് വേണ്ടി, നിനക്ക് വേണ്ടി മാത്രം. പണവും അധികാരവും ഏതിലധികമായപ്പോ, ആർഭാടം അതിലധികമായപ്പോ, എന്തും നേടാനുള്ള പവർ ഉണ്ടെന്ന് ബോധ്യമായപ്പോ, ലക്ഷങ്ങൾ വില വരുന്ന മയക്ക് മരുന്നുണ്ടെങ്കിലേ ജീവിക്കാൻ കഴിയൂ അല്ലേ? ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി പറയണം. പറയും. എന്റെ മകളെ പറ്റി ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ? അവളുടെ പടം കാണണ്ടേ നിനക്ക്? ഒരു വർഷം ചികിത്സയിൽ
കുഞ്ഞു മിസ്സായി. പോലീസിൽ പരാതി കൊടുത്തു, പത്രത്തിൽ പരസ്യവും കൊടുത്തു. അന്ന് ഏഷ്യാനെറ്റും ദൂരദർശനും മാത്രമേ ഉള്ളൂ, രണ്ട് ചാനലിലും പരസ്യം കൊടുത്തു. കണ്ടുകെട്ടിയില്ല. എല്ലാ ചാനലുകളും എയർ ചെയ്തു തുടങ്ങി. നഗരത്തിലെ ലേക്ക് പാലസ് റിസോർട്ട് റെയ്ഡ് ചെയ്തു. കായലിൽ ആഡംബര യാനത്തിൽ നടന്ന ഡി ജെ പാർട്ടിക്കിടയിൽ നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയാണ് റെയ്ഡിന് നേതൃത്വം നൽകിയത്. പ്രമുഖ വ്യവസായിയും പത്മജേതാവുമായ അമ്പാടി വിശ്വന്റെ മകൾ ഉൾപ്പെടെ നിരവധി പേർ നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ കസ്റ്റഡിയിൽ. സ്ക്രോൾ ചെയ്തു വരുന്ന വാർത്തയാണ് സാർ ഞാൻ വായിച്ചു കേൾപ്പിച്ചത്. മതവും പണവും ചേർന്ന് നിൽക്കുന്നിടത്ത് രാഷ്ട്രീയം വിരണ്ടു പോകും. അവർ ഉദ്യോഗസ്ഥരെ ബലിയാടാക്കും. സിനിമാശാലകൾക്ക് പിന്നിൽ നിന്നും ഒരു കൊച്ചു ബീഡിക്കകത്ത് അരക്കഴഞ്ച് കഞ്ചാവ് വെച്ച് വിൽക്കുന്നവരെ പോലീസും എക്സൈസും ചേർന്ന് സാഹസികമായി അറസ്റ്റ് ചെയ്യും. എന്നിട്ട് അവർ ലോഡ് കണക്കിന് വരുന്ന കഞ്ചാവിനെ എസ്കോർട്ട് പോകും. ഗുജറാത്തിൽ ഒരു തുറമുഖത്ത് ഒരു ചരക്ക് കപ്പലിൽ നിന്നും എത്രയോ ലക്ഷം കോടികളുടെ ചരക്ക് കണ്ടെത്തി. അഫ്ഗാനിൽ നിന്ന് വന്നത്. തുറമുഖം ഒരു പ്രമാണിയുടേതായതുകൊണ്ടും ഒരുപക്ഷെ ചിപ്പും അയാളുടേതായതുകൊണ്ടും സാധനം പോയ വഴി അറിഞ്ഞില്ല. ഒരു ദിവസത്തിൽ കൂടുതൽ ആ വാർത്ത ഒറ്റ മാധ്യമവും എഴുതില്ല. ഒരു രാഷ്ട്രീയക്കാരനും കമ എന്ന അക്ഷരം മിണ്ടില്ല. കാരണം അതാണ് അവരുടെ പവർ. ജനങ്ങളുടെ നികുതി പണമാണ് നമ്മൾ ശമ്പളമായി കൈപ്പറ്റുന്നത്. അതെ, എൻസിബി നിർത്തിയിരിക്കുന്ന എവിഡൻസ് പ്രകാരം അവർ പ്രതികളെ എത്ര ദിവസം കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടാലും കോടതി അനുവദിക്കുമായിരുന്നു. അത്രയ്ക്ക് സിസ്റ്റമാറ്റിക്കാ അവരുടെ എൻക്വയറി റിപ്പോർട്ട്. കഷ്ടകാലത്തിന് രണ്ട് വിദേശ പൗരന്മാർ. ഇനി അവന്മാർക്കെങ്ങാനും വല്ല താലിബാൻ ബന്ധവും ഉണ്ടെങ്കിൽ പിന്നെ ഒരാളും പുറമോ കണ്ടെന്ന് വരില്ല. ജീവിച്ചത് എന്തിനാണോ ഇത്രയും കാലം, കൊന്നും വെന്നും ഇത്രയൊക്കെ നേടിയതെന്തിനാണോ? എനിക്കിവിടെ തളർന്നിരിക്കാൻ പറ്റില്ല. ഏത്